Krishna Rama Hare Hare Krishna Hare Krishna Hare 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 Ram Hare Ram Rama Ram Hare Hare Rama Rama Hare Rama Hare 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 Krishna Hare Hare Krishna Hare Krishna Hare Krishna Ram Hare Ram Hare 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 Rama Hare Rama Hare Rama Rama Hare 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 Ram Krishna Hare Ram Krishna Ram Krishna Hare Krishna Hare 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 Rama Hare Hare Rama Ram Rama Rama Hare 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 Krishna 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 Hare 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 Ram Rama Hare Hare Rama Rama Hare Rama Hare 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 Krishna Hare Krishna Krishna Hare Hare Ram Hare Ram Hare Hare Rama Hare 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 Rama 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 Hare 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 Krishna Hare Hare Krishna Krishna Ram Hare Krishna Hare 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 Krishna Hare Krishna Rama Hare Hare Rama Hare Rama Rama Ram Hare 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 Krishna Hare Hare Krishna Hare Krishna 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 Hare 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 Rama Ram Hare Rama ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ഏഴാമത്തെ അധ്യായമല്ല നമ്മുടെ ഏഴാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? 20ാമത്തെ ശ്ലോകം. എന്തൊക്കെയാ പഠിച്ചത് ആ 20 ശ്ലോകത്തില്? ഭഗവാനെ പൂർണ്ണമായി അറിയാൻ കഴിയും. നവവേദ ഭക്തി. പറഞ്ഞോ. ഭക്തി ഒന്ന് പറഞ്ഞു. എന്തൊക്കെയാണ്? ശ്രവണം, കീർത്തനം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, മൂന്ന് വിഷ്ണുരൂപങ്ങളുണ്ട്. കരുണോദായി വിഷ്ണു, അത് ഓരോ പ്രപഞ്ചത്തെയും വിഷ്ണു, ജീവഗണങ്ങൾ കൂടാതെ ജീവഗണങ്ങൾ വിഭവങ്ങളെ അധമശക്തിയുണ്ട്. ജീവഗണങ്ങള് ഭഗവാന്റെ ഏത് ശക്തിയാണ്? അധമ ശക്തിയാണ്, ഉത്കൃഷ്ട ശക്തിയാണ്? ഉത്കൃഷ്ട ശക്തി. ശക്തി ഏതാണ്? അധമ ശക്തി ഏതാണ്? ശക്തിയാണ് അല്ലെ. പിന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ്. അതാരാണത്? മഹാവിഷ്ണു, ഗർഭോദശായി വിഷ്ണു, ഭഗവാന്റെ വിഭൂതിയുടെ സൂചന തന്നു. പിന്നെ ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് പറഞ്ഞു തന്നു. ആരൊക്കെയായിരുന്നു? നിരീശ്വരവാദികള്. ഭഗവാനെ 4 കൂട്ടർ ആരൊക്കെയാണ്? പരമസത്യത്തെ അന്വേഷിക്കുന്നു. അന്വേഷിക്കുക. എന്തുകൊണ്ടാണ് ജ്ഞാനിയെ ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത്? ജ്ഞാനി ഭഗവാനെ പരമസത്യത്തെ കുറിച്ച് അറിവുള്ളത് ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി ജ്ഞാനി ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല, എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനാണ്. അറിയാന്ന് മാത്രമേ ജ്ഞാനിക്ക് ആഗ്രഹമുള്ളൂ. അതുകൊണ്ടാണ് ജ്ഞാനി പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നത്. 20 വരെ 20 തൊട്ട് നമ്മൾ എടുക്കണം അല്ലെ? എടുക്കണം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ചും ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരുണ്ട്. അതാണ് നമ്മൾ ഇനി അടുത്ത ഭാഗം പറയുന്നത്. 5ാമത്തെ ഭാഗം. ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തിഗതവാദികളും. കാമസ്തൈസർഹൃതജ്ഞാനം
ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമസ്തൈസ്തൈർഹൃതജ്ഞാനം പ്രപഥന്ത്യന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഈ ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര് എന്ന് പറഞ്ഞാല് ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവര്, ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവർ ആരെ ശരണം പ്രാപിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കും. ഭൗതികമായ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരാം? എന്തൊക്കെ വരും? പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ദുഃഖങ്ങൾ മാറാൻ വേണ്ടിട്ട്, നമുക്ക് കുറെ ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിട്ട്, കുറെ സമ്പത്ത് ഉണ്ടാവാൻ വേണ്ടിട്ട്, ജോലി കിട്ടാൻ അല്ലെ, അങ്ങനത്തെ ഒക്കെ കുറെ കാര്യങ്ങൾ ഭൗതികമായിട്ടുള്ള നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങൾ, അതിനൊക്കെ നമ്മൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ അതിന് നമ്മൾ തന്നെ പ്രത്യേകം നിയമങ്ങളും നിബന്ധനകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മള് ദേവന്മാരെ ആരാധിക്കും. ജ്ഞാന എന്നാണ് പറയുന്നത്. മായയ അപഹൃതജ്ഞാന എന്ന് പറഞ്ഞാല് ജ്ഞാനം നശിച്ചവൻ. ആ ശരിയായ ജ്ഞാനം നശിച്ചവൻ എന്ന് പറഞ്ഞാല് ശരിയായ അറിവ് ഇല്ലാത്ത വ്യക്തി. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചങ്ങളുടെ ക്ഷണിക സാഫല്യത്തിന് വേണ്ടി ദേവന്മാരെ ആശ്രയിക്കുന്നു. പക്ഷെ ഈ ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം എങ്ങനെയാണ്? ക്ഷണികമായിട്ടുള്ളതാണ്. അത് കുറച്ച് സമയത്തേക്കേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞു അല്ലേ? നമ്മളൊരു മൊബൈൽ വേണമെന്ന് അല്ലെങ്കിൽ ഒരു കാറ് വേണമെന്ന് ആഗ്രഹിച്ചു. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്കൊരു കാറ് വേണം, എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരണേ, എന്തൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് കാറ് കിട്ടി. ആ കിട്ടിയ സന്തോഷം ഫുള്ള് നമുക്ക് ഉണ്ടാവുമോ? കുറെ സമയം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച നമ്മൾ ആ കാറ് ഭയങ്കര ശ്രദ്ധയോടെ കൊണ്ടു നടക്കും. നമ്മൾ അതിനെ സൂക്ഷിച്ച് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ അതെന്തായി? നോർമൽ വസ്തുവായിട്ട് മാറി. നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം നമുക്ക് ഫീൽ ചെയ്യും? പിന്നെ ഇല്ല. അതൊക്കെ ക്ഷണികമായിട്ടുള്ളതാണ്. അതൊക്കെ നശിച്ചു പോകുന്നതാണ്, ക്ഷണികമായിട്ടുള്ളതാണ്. ഇങ്ങനത്തെ നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭൃത്യ. ചൈതന്യ ചരിതാമൃതം ആദിലീല ചൈതന്യ ചരിതാമൃതം ആദിലീല 5:142 പറയുന്നതാണ്, ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ എന്ന് പറഞ്ഞ ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭൃത്യ എന്ന് പറഞ്ഞ, അതായത് ഒരേ ഒരു ഈശ്വരൻ ഉള്ളത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ. മറ്റെല്ലാവരും ഭൃത്യന്മാരാണ് ഭഗവാന്റെ. ഒരു ശുദ്ധ ഭക്തൻ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. അദ്ദേഹം എന്ത് നൽകുന്നുവോ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും എന്ത് ചെയ്യില്ല? ആരെയും ശരണം പ്രാപിക്കില്ല, ദേവന്മാരെ ശരണം പ്രാപിക്കില്ല. കാരണം എന്താണോ ഭഗവാൻ നൽകുന്നത് അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നവരാണ് ആര്? ഒരു ശുദ്ധ ഭക്തൻ. യോ യോ യാം യാം തനു ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യാചലം ശ്രദ്ധാം താമേവാവിദധാമ്യഹം. ഞാൻ പരമാത്മാ രൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. പരമാത്മാവായിട്ടിരിക്കുന്ന ആ ഭഗവാൻ ഏത് ആരാണത്? ഏത് ഏത് വിസ്തരണമാണ് ഭഗവാന്റെ? പരമാത്മാ രൂപത്തിലിരിക്കുന്നത് നമ്മൾ ഇന്നലെ പറഞ്ഞു, രൂപത്തില് ഇരിക്കുന്നത്. ആ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ നമ്മൾ ഏത് ദേവതയെ ആരാധിക്കാനാണ് ആഗ്രഹിക്കുന്നത് ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്ത വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഞാനാണ്. അപ്പൊ നമ്മളിപ്പോ ആഗ്രഹിക്കുകയാണ്, നമുക്കിപ്പോ ലക്ഷ്മി ദേവിയാണ് അല്ലെങ്കിൽ ദുർഗാദേവി അല്ലെങ്കിൽ ഗണപതിയാണ് നമുക്ക് ആരാധിക്കാൻ ആഗ്രഹം എന്നെങ്കിൽ
നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ അറിയാം നമുക്ക് ആരെയാണ് ആഗ്രഹം. നമുക്ക് ഗണപതിയെ പ്രാർത്ഥിക്കാനാണ്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയാണ്, അല്ലെങ്കിൽ മഹാദേവനെയാണ് ആരാധിക്കാൻ ഇഷ്ടം എന്നുള്ളത് ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ആഗ്രഹം നടത്തി തരും. നമ്മൾ ആഗ്രഹം ആരിലാണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം, അതായത് നമ്മുടെ ശ്രദ്ധ മുഴുവനും ആ വിശ്വാസം ഉറപ്പിക്കുന്ന ആര് തന്നെയാണ്? അപ്പോ ഭഗവാൻ തന്നെയാണ്. ജീവാത്മാക്കളും ദേവന്മാരും ഭഗവത് ഇച്ഛയ്ക്ക് വിധേയരാണ്. തന്മൂലം ജീവാത്മാവിനെ സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാനോ കഴിവില്ല. ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ജീവാത്മാക്കളും ദേവന്മാരും എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിധേയരായിട്ടുള്ളവരാണ്. ജീവാത്മാക്കളും അതെ, ദേവന്മാരും വരെ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവരെല്ലാവരും പ്രവർത്തിക്കുന്നത്. തന്മൂലം ഒരാൾക്കും എന്ത് സാധിക്കില്ല? സ്വേച്ഛാനുസൃതം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാനോ കഴിവില്ല. അപ്പോ ഒരു ദേവനെ നമുക്ക് ആരാധിക്കാനും നമ്മുടെ ഇഷ്ടത്തിന് സാധിക്കില്ല. ആ ദേവന് നമുക്ക് തന്റെ ഇഷ്ടത്തിന് അനുഗ്രഹങ്ങൾ നൽകാനും സാധിക്കില്ല. ഇത് രണ്ടും ആരാണ് ചെയ്യേണ്ടത്? ഭഗവാൻ തന്നെയാണ് നൽകേണ്ടത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? അനങ്ങാനായിട്ട് സാധിക്കില്ല. സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹത്തെ ലഭത്തെ ച തഥാപകാമാൻ മായൈവ വിഹതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസം മുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. അങ്ങനെ നമ്മളിൽ വിശ്വാസം ഉറപ്പിക്കുകയാണ് അല്ലെ? ഭഗവാൻ വിശ്വാസം ഉറപ്പിക്കും. ഏതെങ്കിലും ഒരു ദേവനില് വിശ്വാസം ഉറപ്പിച്ചിട്ട് ആ ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. ആ ദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ എന്താണ്? അവര് വിചാരിക്കുന്ന കാര്യം നടത്തിത്തരും. ആ നടത്തിത്തരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മളൊരു വിദ്യാദേവതയോട് പ്രാർത്ഥിക്കുകയാണ്, നമുക്ക് നല്ല അറിവുണ്ടാവാനായിട്ട്, നമുക്ക് ബുദ്ധി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സരസ്വതി ദേവി നമുക്ക് നേരിട്ട് സരസ്വതി ദേവിക്ക് തരാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ആ വിദ്യാദേവതയായിട്ടുള്ള സരസ്വതിയെ ആരാധിക്കണമെന്ന് നമ്മളെ മനസ്സിലായ ആഗ്രഹം വരുത്തുന്നത് ആര് തന്നെയാണ്? അതിനു വേണ്ടിയിട്ട് ആ ബുദ്ധി ഉറപ്പിക്കുന്നത് ഭഗവാനാണ്. സരസ്വതി ദേവിക്ക് അത് നമുക്ക് തരണമെങ്കിലും ആരുടെ പെർമിഷൻ വേണം? ഭഗവാന്റെ പെർമിഷൻ. അപ്പൊ ഇത് രണ്ടും നടക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. പക്ഷെ നമ്മുടെ ആഗ്രഹമാണ് ഭഗവാൻ നടത്തി തരുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നു എനിക്ക് ഭഗവാൻ അല്ല ആരാധിക്കേണ്ടത്, സരസ്വതിയാണ് ആരാധിക്കേണ്ടതെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ ഭഗവാൻ അത് തഥാസ്തു എന്ന് പറയും അല്ലെ? ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ബുദ്ധി അതിലേക്ക് ആക്കി തരും. അതേപോലെ തന്നെ സരസ്വതി ദേവി നമുക്ക് എന്താണ് നമുക്കത് അനുഗ്രഹം തരണമെങ്കിൽ ആരുടെ പെർമിഷൻ വേണം? ഭഗവാന്റെ പെർമിഷൻ വേണം. അപ്പൊ ഇത് രണ്ടും നടത്തി തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഭഗവാൻ തന്നെയാണ്. കാരണം സരസ്വതി ദേവി എന്ത് ചെയ്യേണ്ടി വരും? ഭഗവാനോട് പെർമിഷൻ ചോദിക്കേണ്ടി വരും. അവര് പറയുന്നുണ്ട് കൊടുക്കണോ വേണ്ടേന്ന്. അപ്പൊ അതിനനുസരിച്ച് ഭഗവാൻ പറയുമ്പോഴാണ് അത് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നടത്തി തരുന്നത് ആരാണ്? ഇത് ഭഗവാൻ തന്നെയാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. അന്തവത്തു ഫലം, കിട്ടുന്ന ഫലം ക്ഷണികമാണ്. പക്ഷെ എന്താ പ്രോബ്ലം? കിട്ടുന്ന ഫലം ക്ഷണികമായിട്ടുള്ളതായിരിക്കും. ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ഈ ദേവന്മാർ. ഇപ്പൊ ഈ ദേവന്മാരെല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ അംശമാണ് ഈ ദേവന്മാരെല്ലാം. ദേവന്മാര് മാത്രമല്ല, ജീവാത്മാക്കളും എല്ലാം എന്താണ്? ഭഗവാന്റെ അംശം തന്നെയാണ്. ബ്രാഹ്മണന്മാർ ഭഗവാന്റെ ശിരസാണ്, ക്ഷത്രിയർ ഭഗവാന്റെ കൈകളാണ്, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടാണ്, ശൂദ്രർ ഭഗവാന്റെ കാലുകളാണ്. അപ്പൊ ബ്രാഹ്മണര് ഭഗവാന്റെ ശിരസ്, ക്ഷത്രിയർ ഭഗവാന്റെ കൈകള്, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ട്, ശൂദ്രർ ഭഗവാന്റെ കാലുകള്. ഇപ്പൊ എല്ലാ ദേവന്മാരും പിന്നെ ജീവാത്മാക്കളും എല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ്. ദേവന്മാര് ഭഗവാന്റെ അംശം, ജീവാത്മാക്കള് ഭഗവാന്റെ അംശം. എങ്ങനെയാ പറയണത്? ബ്രാഹ്മണന്മാര് ആരാണ്? ശിരസാണ് ഭഗവാന്റെ, ക്ഷത്രിയര് ഭഗവാന്റെ കൈകളാണ്, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടാണ്, ശൂദ്രർ ഭഗവാന്റെ കാലുകളാണ്. ശ്ലോകം ഇട്ടുണ്ട് ഇതിലെ, നമുക്ക് ബുക്കിൽ നിന്ന് വായിക്കാം. അന്തവത്തു ഫലം തേഷാം തത്ഭവത്യുൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമഭി. ഇനി എന്താ പറഞ്ഞത് ഇവിടെ? 23-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഇവിടെ പറയുന്നതാണ് ഭഗവാൻ എന്ത്? ദേവന്മാരെ ആരാധിക്കുന്ന എങ്ങനെയുള്ളവരാണെന്നാ പറയണത്? മൂഢന്മാരാണെന്നാ പറയണത്.
അവർക്ക് കിട്ടുന്ന ഫലമാണെങ്കിലോ അത് തുച്ഛമായിട്ടുള്ള ഫലവുമാണ് അവർക്ക് കിട്ടുന്നത്. ദേവന്മാരെ പൂജിക്കുന്നവർ എവിടേക്കാ പോകുന്നത്? ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാനെ പൂജിക്കുന്നവർ, ഭഗവാന്റെ ഭക്തന്മാർ എവിടേക്ക് പോകും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ മൂഢന്മാരാണെന്ന് പറയാൻ എന്തുകൊണ്ടാ കാരണം അവിടെ? ആരാധിച്ചാലും ദേവന്മാരെ ആരാധിച്ചാലും ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ദേവലോകത്തെ പോകത്തുള്ളൂ. വളരെ കുറച്ചു നേരത്തേക്കുള്ളൂ. കുറച്ചു നേരത്തേക്കുള്ളൂ. പോണ്ടത് ദേവന്മാരെവിടെയാണ് നിൽക്കുന്നത്? സ്വർഗലോകം അല്ലേ? അതെവിടെയാണ്? സ്വർഗം. അതെവിടെയാണ്? ഗോലോക വൃന്ദാവനം. അല്ലല്ല, ഗോലോക ഗോലോകവൃന്ദാവനത്തിൽ ഭഗവാൻ ഗോലോക വൃന്ദാവനം. വൈകുണ്ഠത്തില് അത് ഭൗതിക ലോകത്തിനുള്ളത് തന്നെയാണ്. ദേവന്മാർ എവിടെ തന്നെയാണ്? ഭൗതിക ലോകത്തില്. പക്ഷെ ഭഗവാൻ എവിടെയാണ്? ഭൗതിക ലോകത്തിന് അല്ലേ? ഗോലോക വൃന്ദാവനത്തില്. നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ഈ ഭൗതിക ലോകത്തുനിന്ന് പുറത്തേക്കാണ് കടക്കേണ്ടത് അല്ലെ? ഇവിടെ തന്നെയാണ് നിൽക്കേണ്ടത്. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ തന്നെ നിൽക്കുള്ളൂ? ഈ ഭൗതിക ലോകത്തിൽ തന്നെ. ആരാധിക്കുന്നവർ ആരാണെന്ന് പറയണത്? മൂഢന്മാരാണെന്ന് പറയുന്നത്. നമ്മള് എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ആ ഗോലോക ചാട്ടിൽ നമ്മള് ഈ 14 ലോകങ്ങളിലെ 14 ലോകങ്ങളില് നമ്മുടെ ഭൂലോകം എത്രാമത്തെ ലോകമായിരുന്നു? 7ാമത്തെ ലോകം അല്ലെ? ദേവന്മാരുടെ ലോകം 5ാമത്തെ ലോകം. 5ാമത്തെ ലോകം. നമ്മള് ദേവന്മാരെ ആരാധിച്ചാൽ നമ്മൾ എവിടേക്ക് പോകും? ആരാധിച്ചാല് 7ാമത്തെ ലോകത്തിൽ നിന്ന് 5ാമത്തെ ലോകത്തിലേക്ക് പോകും അല്ലെ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പുണ്യഫലങ്ങളൊക്കെ അവിടെ അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എവിടേക്ക് വരും? ഈ 7ാമത്തെ ലോകത്തിലേക്ക് വരും. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. 5ൽ നിന്ന് 7ലേക്ക് പോകും, 7ൽ നിന്ന് 5ലേക്ക് വരും. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമുക്ക് എവിടേക്കാ പോകേണ്ടത്? ഇതിന്റെ പുറത്തേക്കാണ് നമുക്ക് കടക്കേണ്ടത്. അപ്പൊ അതിന് നമ്മൾ ആരാധിക്കണം? ഭഗവാനെ ആരാധിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറഞ്ഞിരിക്കുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവർ മൂഢന്മാരാണ്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലേക്ക് എത്തും. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ 5ാമത്തെ റൂമിലേക്കാണ് നമ്മൾ പോകുക. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർ എവിടേക്ക് വരും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. അപ്പൊ ഈ ഭൗതിക ലോകത്തിന് പുറത്തേക്ക് പോകാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഭൗതിക ലോകത്തിന് പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ആരെ ആരാധിക്കണം? ഭഗവാനെ ആരാധിക്കണം. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. ഇതൊരു ജയിലാണ്. ഇത് ശരിക്കും ആ ജയിലിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കണമെങ്കിൽ എന്ത് വേണം? ആ ജയിലിന് പുറത്തുള്ള ഒരു വ്യക്തിയോടായിരിക്കണം നമ്മൾ പറയേണ്ടത്. ഇവിടെ പറയുന്നവരോട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പുറത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ആര്? ഭഗവാൻ. ഭഗവാനോട് പറയുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. മനസ്സിലായോ? അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തെ മാമ ബുദ്ധയഃ പരം ഭാവമജാനന്തോ മാമാവെയ്യാമനുത്തമം മമാവെയ്യാമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതമായ എന്റെ ഉത്കൃഷ്ട ശക്തി സ്വഭാവത്തെ കുറിച്ച് അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് ഞാൻ വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഒരിക്കല് അവ്യക്തിഗതനായിരുന്നു. ആദ്യം എന്തുണ്ടായിരുന്നില്ല? ഭഗവാന് രൂപം ഉണ്ടായിരുന്നില്ല എന്നും പിന്നീടാണ് ഭഗവാന് രൂപം വന്നതെന്നും ഭഗവാനെ മനസ്സിലാക്കാത്തവര് ചിന്തിക്കും, കരുതും. അക്ഷയവും അത്യുന്നതമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ കുറിച്ച് അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അവർക്ക് എന്തറിയില്ല? ഭഗവാന്റെ ഉത്കൃഷ്ടമായ സ്വഭാവത്തെ കുറിച്ച് അവർക്ക് മനസ്സിലാവില്ല. ദേവാരാധകർ അല്പജ്ഞാനികളാണെന്ന് മുൻപ് പറഞ്ഞു. ഇനി അവ്യക്തവാദികളെ പറ്റിയും ഇതുപോലെ പറയുന്നു. അബുദ്ധയ ബുദ്ധിശൂന്യന്മാരാണെന്നാ പറഞ്ഞത്. അവരെങ്ങനെയുള്ളവരാണ്? ബുദ്ധിശൂന്യന്മാർ, അവ്യക്തിഗതവാദികള്. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവര് അബുദ്ധയ ബുദ്ധിശൂന്യന്മാരാണ്. അവരും എങ്ങനെയുള്ളവർ തന്നെയാണ്? അല്പജ്ഞാനികളാണ്, ബുദ്ധിശൂന്യരാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്.
നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് തന്നെ മറച്ചു വെക്കുകയും തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. എന്താണ് കാരണം? ഭഗവാന്റെ അന്തരംഗ ശക്തി അല്ലെങ്കിൽ യോഗമായ ആരാണത്? അന്തരംഗ ശക്തി അല്ലെങ്കിൽ യോഗമായ ആരാണ്? രാധാദേവി. രാധാറാണി. ദുർഗാദേവി. ദുർഗാദേവി. രാധാറാണി. അതെ, എന്താണ് പറഞ്ഞത്? ദുർഗാദേവി. ദുർഗാദേവി അല്ല, ദുർഗാദേവി അല്ല, രാധാറാണി. അന്തരംഗ ശക്തി ആരാണ്? രാധാറാണി. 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 ബഹിരംഗശക്തി ദുർഗാദേവി. ദുർഗാദേവി കേട്ടോ. അപ്പൊ നമ്മുടെ യോഗമായ അതല്ലെങ്കിൽ അന്തരംഗ ശക്തി എന്ന് പറയുന്ന രാധാറാണി ഭഗവാൻ എന്ത് ചെയ്യും? ഈ മൂഢന്മാരിൽ നിന്ന് മറച്ചു പിടിക്കും. ഈ ബുദ്ധി ഇല്ലാത്തവരിൽ നിന്ന് അല്ലെങ്കിൽ മൂഢന്മാരിൽ നിന്ന് മറച്ചു പിടിക്കും. അപ്പൊ തന്മൂലം അജനും അവ്യനുമാണ് ഭഗവാൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. കൃഷ്ണൻ ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഏവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ല എന്ന് ചിലർ ചോദിച്ചേക്കാം. വാസ്തവത്തിൽ അദ്ദേഹം എല്ലാവർക്കും പ്രത്യക്ഷീഭവിച്ചിരുന്നില്ല. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ ഉണ്ടായിരുന്ന സമയത്തും എല്ലാവർക്കും ഭഗവാനായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാവർക്കും ഭഗവാനായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കുറച്ചു പേർക്ക് മാത്രമേ ഇത് ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി അടുത്തത് വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയും. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ, എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും എനിക്ക് അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്താണ്? എന്നെ ആർക്കും അറിയാൻ സാധിക്കില്ല. കാരണം ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കില്ല, ഭഗവാൻ എല്ലാവരെയും അറിയാൻ പറ്റും. കാരണം എല്ലാ ജീവാത്മാക്കളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാവരും അറിയാൻ സാധിക്കും, പക്ഷെ ആർക്കും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാന് ഇന്നത്തെ കാര്യവും ഇന്നലത്തെ കാര്യവും നാളത്തെ കാര്യവും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്തിൽ സൂര്യനെയും ഗ്രഹനക്ഷത്രാദികളെയും ഒപ്പം തന്നെ മേഘങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. ആകാശത്തിൽ വെച്ച് ചിലപ്പോൾ ഈ തേജോ ഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. പക്ഷെ നമ്മുടെ പരിമിതി ദൃഷ്ടികളിൽ നിന്ന് മാത്രമേ ഇവ മറയുന്നുള്ളൂ. വാസ്തവത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മറയ്ക്കപ്പെട്ടിട്ടില്ല. അതേപോലെ മായയ്ക്ക് പരമപുരുഷനെ മറച്ചു വെക്കാൻ കഴിയില്ല. തന്റെ അന്തരംഗ ശക്തിയാൽ അല്പബുദ്ധികൾക്ക് അദ്ദേഹം അവ്യക്തനാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തില് സൂര്യനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആകാശത്തില് ചിലപ്പോൾ എന്താണ് തേജോ ഗോളങ്ങള് മേഘങ്ങളെ മറയ്ക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പരിമിതമായ ദൃഷ്ടിയിൽ നിന്ന് മാത്രമേ സത്യത്തിൽ എന്ത് സംഭവിക്കുന്നുള്ളൂ? ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ മറയുന്നുള്ളൂ. പക്ഷെ അപ്പൊ നമ്മളെ വിചാരം എന്താണ്? സൂര്യൻ അപ്പൊ അവിടെ ഇല്ല എന്നാണ്. പക്ഷെ സൂര്യൻ അവിടെ ഉണ്ട്, പക്ഷെ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. അതേപോലെ തന്നെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാനെ ഇതേപോലെ തന്നെ മായയ്ക്ക്, പരമപുരുഷനായ ഭഗവാനെ മായയ്ക്ക് മറയ്ക്കാനായിട്ട് കഴിയില്ല. ഭഗവാന്റെ എന്താ പറയാ അന്തരംഗ ശക്തി കൊണ്ട് അല്പബുദ്ധികൾക്ക് ഭഗവാൻ അവ്യക്തനാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, അതിന്റെ അർത്ഥം ഭഗവാൻ ഇല്ല എന്നല്ല. ഭഗവാൻ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ നമ്മൾ സൂര്യനെ പറയുന്ന പോലെ സൂര്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം സൂര്യൻ അവിടെ ഇല്ല എന്നല്ല. എല്ലാതും അവിടെ ഉണ്ട്. നക്ഷത്രങ്ങളും പകല് കാണുന്നുണ്ട്, പക്ഷെ വെളിച്ചം കാരണം നമ്മൾ കാണുന്നില്ല. അപ്പൊ എല്ലാതും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? അതില്ല എന്നുള്ളതല്ല, എല്ലാതുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതി ഉള്ളത് കൊണ്ട് നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. ഇച്ഛദ്വേഷ സമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജനായ ഭാരത,
ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അർജുനനോട് പറയാണ്, ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ തന്നെ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരായിത്തീരുന്നു. അപ്പൊ എല്ലാവർക്കും എന്താ സംഭവിക്കുന്നത്? ജനനം മുതൽക്ക് തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ രാഗദ്വേഷങ്ങൾ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെ, ആ ദ്വന്ദ്ങ്ങളിൽ വ്യാമോഹിതരായിത്തീരും. നമ്മൾ ഈ ഏതെങ്കിലും ഒന്നില് നമ്മൾ എന്താകും? വ്യാമോഹിതരായിട്ട്, അതിനോട് നമുക്ക് വ്യാമോഹിതരായിട്ട് മാറും. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാവുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്കറിയാം. ഈ രാഗദ്വേഷങ്ങൾ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് നമുക്ക് എന്ത് വരുന്നത്? അതിൽ നിന്നാണ് നമുക്ക് മായ വരുന്നത്, മായ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിന് വഴങ്ങിക്കൊണ്ട് മൂഢാത്മാവ് എന്ത് ചെയ്യും? ഭഗവാനോട് ഏകീഭവിക്കാനായിട്ട് ആഗ്രഹിക്കും, ഭഗവാനോട്. അപ്പൊ തന്റെ എന്താണ് ഭക്തൻ ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുക്കളാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് എന്താണ്? നമ്മള് ഭഗവാനും ഒരേപോലെ തന്നെയാണ്, ഒന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് ഭഗവാന്റെ ആ ഭാവത്തില്, പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാന്റെ ആ ഭഗവത് ഭാവത്തില് നമ്മൾ ഈർഷ്യാലുവാകുകയും ചെയ്യും നമുക്ക്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ പ്രത്യക്ഷീഭവിക്കുന്നത്. അപ്പൊ ഈ രാഗദ്വേഷങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ അത് ആർക്കറിയാൻ സാധിക്കും? ഇതിലൊന്നും വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാര്, അതായത് ഈ 3 ഗുണങ്ങളെ മറികടന്ന ആ വ്യക്തികള്, അവർക്ക് അറിയാനായിട്ട് സാധിക്കും ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ പ്രത്യക്ഷീഭവിക്കുന്നതെന്നും ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും എല്ലാത്തിന്റെ നിയന്താവ് ഭഗവാനാണ് എന്നും ആർക്കറിയാൻ സാധിക്കും? ഈ ശുദ്ധ ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്ദമോഹ നിർമുക്ത ഭജതേ മാം ദൃഢവ്രത. പൂർവജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ എന്ത് ചെയ്യും? അവരുടെ പാപഫലങ്ങളിൽ നിന്ന് നിർമാർജനം ചെയ്ത് ഈ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകും. അപ്പൊ അവര് പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ്? പാപഫലങ്ങളിൽ നിന്ന് മാറ്റാനായിട്ട്, പാപത്തിന്റെ ഫലങ്ങൾ മാറ്റാനും ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന് വിമുക്തരാകാനും അവർക്ക് സാധിക്കും. അങ്ങനെ അവർക്ക് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തില് മുഴുകാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവത് സേവനം ചെയ്യാനായിട്ട് നമുക്ക് എപ്പോഴും അവസരം കിട്ടില്ല. നമ്മൾ എന്ത് വേണം? നമ്മള് കുറെ കാര്യങ്ങള് നമ്മൾ മുന്നിലേക്ക് പോകുമ്പോ, അതായത് നമ്മൾ അത്യാവശ്യം നമ്മള് എന്താ പറയുന്നിട്ട് ഭഗവാനോട് അടുക്കുമ്പോഴാണ് നമുക്ക് എന്തിന് അവസരം കിട്ടുന്നത്? ഭഗവത് സേവനം ചെയ്യാനായിട്ട് നമുക്ക് അവസരം കിട്ടും. അല്ലെങ്കിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്കത് തട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഒരിക്കലും നമുക്ക് അല്ലാതെ നമുക്ക് ചെയ്യാനായിട്ട്, മറ്റുള്ള ചെയ്യുന്ന പോലെ നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് കിട്ടില്ല. കാരണം ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് എത്രയോ പേര് തയ്യാറായിരിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കതൊരു ചാൻസ് കിട്ടുന്നത് എപ്പോഴായിരിക്കും? എപ്പോഴും അത് നമ്മള് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഉള്ളിലെ ആഗ്രഹം, ആത്മാർത്ഥത, അതിനനുസരിച്ച് തന്നെയാണ് ഭഗവാൻ നമ്മളെ തെരഞ്ഞെടുക്കുന്നുണ്ടാവുക. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്നു. അപ്പൊ നമ്മള് ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്നാ പറയുന്നത്. കാരണം ഭഗവാൻ എന്താ പറയണത്? ഭഗവാന് എപ്പോഴും ഭഗവാന്റെ ഭക്തനെ സേവിക്കുമ്പോഴാണ് ഭഗവാന് സന്തോഷം. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ പറയുന്നുണ്ട്, ഭക്തിരസാമൃത സിന്ധു അടുത്ത ലെവലിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന പുസ്തകമാണ്. അതിൽ പറയുന്നുണ്ട്, എനിക്ക് സന്തോഷം എപ്പോഴെന്താണ്? എന്നെ സേവിക്കുമ്പോഴല്ല, എന്റെ ഭക്തനെ സേവിക്കുമ്പോഴാണ് ഞാൻ സന്തോഷിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. മഹത് സേവാം ദ്വാരമാഹൂർ വിമുക്ത. ഭൗതികതയിൽ മുഴുകിയിട്ടുള്ളവരുമായുള്ള സഹവാസം തമോമയ ജീവിതത്തിലേക്കുള്ള വഴിയാണ്. തമോദ്വാരം യോഷിതാം സംഗീ സംഘം. അതായത് ഭൗതികമായ കാര്യങ്ങളിൽ മുഴുകിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മള് എവിടേക്കുള്ള വഴിയാവത്? തമോ ഗുണത്തിലുള്ള ജീവിതത്തിലേക്കുള്ള വഴിയാകുന്നു. ജരാ മരണ മോക്ഷായ മാമാശ്രിത്യായ ദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ അധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ഇപ്പൊ വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാനായിട്ട് പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭക്തിഭരിതമായ സേവനത്തില് ഭഗവാനെ ആശ്രയിക്കും. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മൻ തന്നെ. അപ്പൊ
വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നൊക്കെ മോചനം നേടാൻ ആഗ്രഹിക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കും. അപ്പൊ ബുദ്ധിമാന്മാര്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ് എന്ത് ചെയ്യുന്നത്? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാൻ ആശ്രയിക്കുന്നത്. കാരണം അവർക്ക് എന്തിൽ നിന്ന് മോചനം നേടാം? മൃത്യുവിൽ നിന്നും വാർദ്ധക്യത്തിൽ നിന്നും മോചനം നേടാം. അതായത് ഈ ഭൗതിക ലോകത്തില് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അവർക്ക് എന്തുണ്ട്? ഭഗവാനെ കുറിച്ച് പൂർണ്ണജ്ഞാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെന്ത് പറയാം? നമുക്ക് ബ്രഹ്മമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ടധാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശനമില്ല. വാസ്തവത്തിൽ കൃഷ്ണാവബോധം പ്രവർത്തിക്കുന്നവരെ, ബോധപൂർവം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ളൂ. അവരാണ് ശരിക്കും കൃഷ്ണന്റെ ലോകം പ്രാപിക്കാൻ യത്നിക്കുന്നത്. കൃഷ്ണനെ പറ്റി യാതൊരു മിഥ്യധാരണയില്ലാത്തവർ ബ്രഹ്മൻ തന്നെ. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ എങ്ങനെയുള്ളവർക്ക് പ്രവേശനം ഉണ്ടാവില്ല? ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പ്രവേശനമില്ല. ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ പ്രകാശത്തെ ആരാധിക്കുന്നവരാണ് അല്ലെ. ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, രൂപമില്ലാത്ത പ്രകാശത്തെ ആരാധിക്കുന്നവർക്ക് ഒരിക്കലും എവിടേക്ക് പോകാൻ സാധിക്കില്ല? ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം ഇല്ല. ഭഗവാന്റെ ഭക്തന്മാര് കൃഷ്ണാവബോധത്തോടുകൂടി ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നവർക്കാണ് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളവരെയാണ് എന്ന് പറയുന്നത് ബ്രഹ്മൻ എന്ന് പറയുന്നത്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യേ വിദുഹു സകാല പ്രയാണകാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയാം, എന്നെ കുറിച്ചുള്ള ബോധം പുലർത്താൻ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്ത് വേണം? ഭഗവാൻ അറിയണം. പിന്നെന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവണം. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. ഇങ്ങനെ അറിയുന്നവർക്ക് എന്ത് സാധിക്കും? മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. ഈ അധ്യായത്തില് എന്തൊക്കെ വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത്? ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സുഖ സൗകര്യങ്ങൾ തേടുന്നവർ അല്ലെ, ഇങ്ങനെയുള്ളവരെ കുറിച്ചുള്ള വിഷയം പറയുന്നുണ്ട്. ബ്രഹ്മജ്ഞാനത്തെ കുറിച്ച് പറയുന്നു. പരമാത്മജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവത് ആരാധന എന്നിങ്ങനെ പലതും എന്തില് പറയുന്നുണ്ടോ? ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണാവബോധം ശരിക്കും വളർന്നിട്ടുള്ള ഒരാൾ ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായി എടുക്കാറില്ല. അയാൾ കൃഷ്ണാവബോധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ അയാൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൃഷ്ണാവബോധത്തോടെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് തന്നെ എന്തിലെത്തും? ഭഗവാന്റെ നിത്യദാസനാണെന്നുള്ള ആ ഒരു അവസ്ഥയെ പ്രാപിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. നോക്കിണ്ടായിരുന്നു ഒന്നില്ലേ? 9 വരെ നോക്കി അല്ലെ. ജീവാത്മാക്കൾ ഭഗവാന്റെ വിശ്വശരീരത്തിൽ അംശങ്ങളാകുന്നത് എങ്ങനെയാണ്? ബ്രാഹ്മണര് ശിരസ് അല്ലെ, ശൂദ്രകാലുകൾ. ബ്രാഹ്മണര് ശിരസ്, ഭഗവാനും വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടും ശൂദ്രർ ഭഗവാന്റെ കാലുകൾ. വൈശ്യർ അരക്കെട്ട്, ശൂദ്രർ പാദം, ഭഗവാന്റെ പാദം. എന്താണ്? അബുദ്ധയ, ബുദ്ധിശൂന്യന്മാരല്ലേ, ബുദ്ധിശൂന്യന്മാരാണ് അബുദ്ധയ എന്ന് പറയുന്നത്. ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഏതൊക്കെയാണ്? ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവതാരാധന. എല്ലാരും പറഞ്ഞ കേൾക്കണില്ല. ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനന മരണ രോഗാദികൾ. പറയുമോ?
ആരാധന. ഹരേ കൃഷ്ണ. ഒരാൾ പറയാം. ഒരാള് ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവതാരാധന എന്നിങ്ങനെ. ഇതൊക്കെയാണ് ഈ അധ്യായത്തില് പറയുന്ന വിഷയങ്ങള്. ഹരേ കൃഷ്ണ. നമ്മൾ ഈ അധ്യായം 7ാമത്തെ അധ്യായം കഴിഞ്ഞു. പത്താമത്തെ ചോദ്യത്തിന് ഉത്തരം ഒന്നുകൂടി കിട്ടിയായിരുന്നു, നന്നായിരുന്നു. 10ാമത്തെ ചോദ്യം. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസും, ക്ഷത്രിയർ ഭഗവാന്റെ കൈകളും, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടും, ശൂദ്രൻ ഭഗവാന്റെ കാലുകളും. മാതാജി, എനിക്കിത് ക്ലിയർ ആയി കിട്ടണേ ഇല്ല. അതുകൊണ്ട് എനിക്കിതൊന്ന് ഇത് ക്ലാസ് വിട്ട് തരണേ. ഒട്ടും കിട്ടണില്ല. മുറിഞ്ഞു പോണു. ഗ്രൂപ്പിൽ ഉണ്ടാവുന്ന വരും, റെക്കോർഡ് വരുമല്ലോ ഗ്രൂപ്പില് ഇട്ടിട്ടുണ്ടാവും. മാതാജി 10ാമത്തെ ക്ലാരിഫൈ ചെയ്യാമോ? ഏത് 10ാമത്തെ ക്ലാരിഫൈ ചെയ്ത് തരാമോ? 10ാമത്തെ ക്വസ്റ്റ്യന്റെ ജീവാത്മാക്കൾ ഭഗവാന്റെ വിശ്വശരീരത്തിലെ അംശങ്ങളാവുന്നത് എങ്ങനെ? അവിടെ എത്തിക്കുന്ന ശ്ലോകം 22 എന്നല്ലേ? അതിന്റെ ക്വസ്റ്റ്യനിൽ എത്തിക്കുന്നതേ ശ്ലോകം 22 എന്നല്ലേ? 22 23 വരുന്നത് അല്ലേ? 22 ഇരിക്കുന്നത് 23 വരുന്നത്. ശരിയാ. അപ്പൊ അതിന്റെ കറക്റ്റ് ആൻസർ ഏതാ? ജീവാത്മാക്കൾ ഭഗവാന്റെ വിശ്വശരീരത്തിലെ 23 ഞാനത് ഇട്ടിരിക്കുന്നത് തെറ്റിയിട്ടുള്ളത് കേട്ടോ. അത് അതായത് ആ സ്ലൈഡില് 23 ശ്ലോകം എഴുതിയിട്ടില്ല, പക്ഷെ അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തു. ആ സ്ലൈഡില് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ. 23ാമത്തെ ശ്ലോകം അതിൽ പറഞ്ഞിട്ടില്ല. ആ സ്ലൈഡില് ഒരു സ്ലൈഡ് മിസ് ആയിട്ടുണ്ട് അതില്. അതെ, അപ്പൊ 28 ആൻസർ. 23ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസ്, ക്ഷത്രിയർ കൈകൾ, വൈശ്യർ അരക്കെട്ട്, ശൂദ്രർ കാലുകൾ എന്ന് ഭാഗവതത്തില് പറയുന്നതാണത്. മാതാജി 12ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്നുകൂടെ പറയുമോ? 12 ഏതാ ക്വസ്റ്റ്യൻ? ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ എന്തെല്ലാം? ദേശത്തിൽപ്പെട്ട ചുരുക്കിട്ട് വേണം പറയാൻ. അപ്പൊ നിങ്ങൾ ഒന്നും കൂടി ആ റെക്കോർഡ് കേട്ടോളൂ. ഇപ്പൊ ഒരു മാതാജി ഇവിടെ ക്ലാസ്സിൽ ഇപ്പൊ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഒന്നും കൂടി റെക്കോർഡ് കേട്ടാ കിട്ടും അത് കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് ആ സ്ലൈഡ് ഒന്ന് നോക്കിയാൽ മതി, അതിൽ എഴുതിയെടുക്കാൻ പറ്റും. ശരി, ഞങ്ങൾ നോക്കണം. ലാസ്റ്റ് എത്തട്ടാ അതിന്റെ ആൻസർ. കാരണം ഞാനത് രണ്ടാമത് നോക്കേണ്ടി വരും. ഞാൻ നോക്കിയില്ല അത് എത്തിക്കാന്ന്. ഞങ്ങൾ നോക്കിക്കോളാം മാതാജി. വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഭാഗം ഇത് നോക്കിയാൽ മതി ഒന്ന്. കാരണം ഇപ്പൊ അല്ലാതെ ഇവിടെ പറഞ്ഞില്ലേ, 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞില്ലേ, അത് നോക്കിയാൽ മതി. അത് കുറെ ഞാൻ പറഞ്ഞു. ശ്ലോകം 30 മാതാജി. ശ്ലോകം 30. അതെ, ശ്ലോകത്തിലെ ലാസ്റ്റ് പാരഗ്രാഫില് ലാസ്റ്റ് പാരഗ്രാഫ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇല്ല. അടുത്ത അധ്യായം തുടങ്ങി വെക്കട്ടെ. അതിനാണ് ഞാൻ ഈ ചോദിച്ചത്. പിന്നെ പറഞ്ഞാൽ മതി പറഞ്ഞതിന്റെ കാരണം അതാണ്. തുടങ്ങട്ടെ. തുടങ്ങാം. പറ്റും. 10, 9, 10 എത്ര മണി വരെ എടുക്കാൻ പറ്റും? 20 മിനിറ്റ്. ഹലോ, എത്ര മിനിറ്റ് നിർത്തണം? 10 മിനിറ്റ് എടുക്കാൻ പറ്റും. 9:30 നിർത്തിയാ മതിയോ? മതി മാതാജി. 9:30 വരെ നിക്കാം. 9:30 മതി. ക്വസ്റ്റ്യൻ ആൻസർ നാളെ നോക്കാം. അപ്പൊ എടുക്കാം നമുക്ക് ഇപ്പൊ എന്നിട്ട് കുറച്ച്. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 8 പരമപദ പ്രാപ്തി. ഇതില് ഇതിനെ 6 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഭാഗം 1 മുതൽ 4 വരെയുള്ള ശ്ലോകം അർജുനന്റെ ചോദ്യങ്ങള്, അതിന് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങൾ. 5 മുതൽ 8 വരെ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 9 മുതൽ 13 വരെ ഭഗവത് സ്മരണം, ധ്യാന മാർഗത്തിലൂടെയുള്ള സ്മരണ പരിശീലിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 14, 16 ശ്ലോകം വരെ ശുദ്ധ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്നു. 17 മുതൽ 22 വരെ ഭൗതികവും ആത്മീയ ലോകത്തിന്റെയും താരതമ്യം, ആത്മീയ ലോകത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. 23 മുതൽ 28 വരെ പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരം. ഇത്രയാണ് ഈ അധ്യായത്തില് പറഞ്ഞിരിക്കുന്ന. 6 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഒന്നാമത്തത് അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങള്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച
കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, പുരുഷോത്തമ, പുരുഷന്മാരിൽ ഉത്തമനായ ഭഗവാനെ, ഭഗവാനോട് ചോദിക്കാണ്, ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? വൈദിക നിഘണ്ടു അനുസരിച്ച് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം എന്ത് പറയും? ആത്മാവ് എന്ന പേര് അനുയോജ്യമാണ്. അതിയജ്ഞ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയഥാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഇനി എന്താ ചോദിക്കുന്നത്? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിരസേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഇതും കൂടിയാണ് അർജുനൻ അറിയേണ്ടത്. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അത് എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിരസേവനം ചെയ്യുന്നവർക്ക് മരണവേളയിൽ ഭഗവാനെ എങ്ങനെ അറിയാനായിട്ട് കഴിയും? യജ്ഞദേവത ഇന്ദ്രനോ വിഷ്ണുവോ ആകാം. ഇന്ദ്രനാകും വിഷ്ണുവാകാം, രണ്ടും യജ്ഞദേവതയാകാം. വാസ്തവത്തിൽ സന്ദേഹ സൂചകങ്ങളായി ഈ ചോദ്യങ്ങൾ കൃഷ്ണാവബോധമുള്ള ഭക്തനായ അർജുനന്റെ മനസ്സിൽ ഉദിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഈ സംശയങ്ങൾ രാക്ഷസനെ പോലെയാണ്. രാക്ഷസന്മാരെ കൊല്ലുന്നതിൽ വിദഗ്ധനാണ് കൃഷ്ണൻ. ഇവിടെ അർജുനന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല ശരിക്കും. പക്ഷെ അർജുനൻ എന്തിനാണ് ആ പറയുന്നത്? സംശയങ്ങൾ എപ്പോഴും രാക്ഷസന്മാരെ പോലെയാണ്. അപ്പൊ ഇവിടെ ഭഗവാനെ മധുസൂദന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാന് മധുസൂദനൻ എന്നൊരു പേര് വന്നിരിക്കുന്നത്. അപ്പോ അർജുനന്റെ മനസ്സിൽ ഉദിച്ച ആ സംശയങ്ങള്, ആസുരങ്ങളായിട്ടുള്ള സംശയങ്ങളെ കൃഷ്ണൻ നശിപ്പിക്കണം എന്നാണ് ഇവിടെ ആരർത്ഥമാക്കുന്നത്? ഇവിടെ അർജുനൻ അർത്ഥമാക്കുന്നത്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവാധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ സർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ എന്താണ് ഇവിടെ? അവിനാശിയും അതീന്ദ്രിയനുമായിട്ടുള്ള, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനുമായിട്ടുള്ള ആത്മാവിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് എന്ത്? ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ, അല്ലെങ്കിൽ ജീവാത്മാവിന്റെ സ്വഭാവത്തെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. പിന്നെ ഈ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെ ആണ് നമ്മൾ എന്ത് പറയുന്നത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. വൈദിക സാഹിത്യം ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു, പക്ഷെ ഒരിക്കലും പരബ്രഹ്മം എന്ന് വിശേഷിപ്പിക്കാറില്ല. ജീവാത്മാവ് എപ്പോഴും എന്താണ്? ബ്രഹ്മം എന്ന് പറയാ. പക്ഷെ പരമാത്മാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഒരിക്കലും ജീവാത്മാവിനെ പരബ്രഹ്മം എന്ന് പറയാറില്ല. അതിഭൂതം ക്ഷരോഭാവ പുരുഷാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാംവര. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. എന്താണ് പറഞ്ഞത്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. ഭഗവാന്റെ വിശ്വരൂപമാണ് എന്തെന്ന് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന ഭഗവാൻ, പരമാത്മാവായ ഭഗവാൻ, അതായത് എന്നെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. സൂര്യനും ചന്ദ്രനും ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. എല്ലാവരുടെ ഹൃദയത്തിലും വാണരുളുന്ന പരമാത്മാവായ ഭഗവാനെ അതിയജ്ഞൻ എന്നും പറയുന്നു. രണ്ടാമത്തത് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത്. മരണസമയത്ത് ഒരാൾ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത് അയാൾ തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കും. അപ്പൊ അർജുനനോട് എന്താ പറയണത്? വ്യതിചലിക്കാതെ ധ്യാനിക്കാനും തന്റെ പ്രവർത്തനങ്ങൾ ഭഗവാന് സമർപ്പിക്കാനും അങ്ങനെ ഭഗവാനെ നേടാനും ഭഗവാൻ ശുപാർശ ചെയ്യുന്നു. അപ്പൊ എന്ത് ചെയ്യണം? ധ്യാന നിരതനായിരിക്കുക. മാത്രമല്ല ചെയ്യുന്ന പ്രവർത്തികള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനും, അങ്ങനെ ഭഗവാനെ നേടാം. അതിനായിട്ടാണ് ആര് പറയുന്നത് ഇവിടെ? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമത്ഭാവം യയാതീന
മിനിറ്റ്. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താ കളേവരം യപ്രയാതി സമത്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. അവിടെ ഒരു യാ കൂടുതലുണ്ട് കേട്ടോ. യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ ആരാണോ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഉടൻ തന്നെ എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഈ ശ്ലോകം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ എന്ത് സാധിക്കും? ഉടനെ തന്നെ ഭഗവാന്റെ അതീവത്തെ കൈക്കൊള്ളാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണാവബോധം ഹരേ കൃഷ്ണ. പരമമായ സത്യം ഭഗവാനാണെന്ന് അറിയുക. അറിഞ്ഞ കൃഷ്ണാവബോധാകുമോ? അടുത്ത ചോദ്യം. സ്മരണ വരണം കൃഷ്ണനെ കുറിച്ച്. എപ്പോഴും വരണോ? വന്നാ മതിയോ? എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക. ഭക്തിയുക്തമായ സേവനം ചെയ്യുക. ഭക്തിയുത സാധനം ചെയ്യുക. കൃഷ്ണാബോധം എന്ന് പറഞ്ഞാല് ഇത്തിരി കൂടി ആത്മസാക്ഷാത്കാരം. ഇനിയോ കൃഷ്ണാവബോധം പറഞ്ഞ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഭഗവാന് വേണ്ടി ചെയ്യുക, ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതായത് നമ്മുടെ ബോധം എങ്ങനെയായിരിക്കണം? എപ്പോഴും ഭഗവാനായിരിക്കണം. അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും എല്ലാപ്പോഴും നമ്മുടെ ഉള്ളിൽ ആരായിരിക്കണം? ഭഗവാനായിരിക്കണം. അതായത് മറന്നുകൊണ്ട് നമ്മൾ ഒരു സെക്കൻഡ് പോലും ഇല്ലാത്തൊരവസ്ഥ. അതാണ് കൃഷ്ണാവബോധം. നമ്മൾ എപ്പോഴും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് ആരെ കുറിച്ച് സ്മരിക്കാൻ സാധിക്കണം? ഭഗവാനെ കുറിച്ച് സ്മരിക്കണം. അല്ലാതെ നമ്മള് രാവിലെ ക്ലാസ്സിന്റെ സമയത്ത് മാത്രം നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർത്തു, അമ്പലത്തിൽ പോകുമ്പോൾ ഭഗവാനെ കുറിച്ച് ഓർത്തു, ബാക്കി നമ്മൾ അടച്ചുപൂട്ടി വെച്ചു, ബാക്കി പിന്നെ വേറെ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അല്ലാത്ത സമയത്ത് നമ്മൾ ഓർക്കുക. അങ്ങനെയല്ല കൃഷ്ണാവബോധം. എങ്ങനെയാണ്? നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കും. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താൻ ശ്രമിക്കും. അതാണ് എന്ത്? കൃഷ്ണാവബോധം. നമ്മുടെ അവബോധം ആരായിരിക്കും? ഭഗവാനായിരിക്കും. അതൊന്നും ചെയ്തത് നാരായണ നമ്മൾ കേട്ടിട്ടില്ലേ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ജീവന് പവിത്രത ഇല്ലാത്തതുകൊണ്ട് കൃഷ്ണസ്മരണ ഉണ്ടാവില്ല. അപ്പൊ ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യാനായിട്ട് കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു ജീവൻ പവിത്രത ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇതൊക്കെ ചെയ്താലും നമ്മൾ കൂടെ എന്ത് ചെയ്തിരിക്കണം? ഭക്തിപൂർവ്വം സേവനം ചെയ്തുകൊണ്ടിരിക്കണം. ഭക്തി സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? പവിത്രത വരുന്നത്. അതായത് നമ്മൾ ശുദ്ധരായിക്കൊണ്ടിരിക്കണം. നമ്മളിപ്പോ എന്താ പറയുക, ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്, നമ്മൾ നാമം ജപിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? സേവനം കൂടി ചെയ്തുകൊണ്ടിരിക്കണം. സേവനം ചെയ്യുമ്പോൾ എന്താ ഗുണം ഉണ്ടാവണമെന്ന് വെച്ചാല് നമുക്ക് തന്നെ നമ്മള് ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അത് ചെയ്യുന്നത്, അല്ലെ? ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യണം എന്നുള്ളൊരു നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുകയാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ശുദ്ധീകരണം സംഭവിക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? പവിത്രത ഉണ്ട്. അതായത് നമ്മൾ ചെയ്തുകൊണ്ട് നമുക്ക് എന്തിലേക്ക് എത്താണ്? നമ്മൾ ആ പവിത്രതയിലേക്ക്, പരിശുദ്ധിയിലേക്ക് എത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം കൃഷ്ണാവബോധം എന്ന് ചിന്തിക്കല്ല വേണ്ടത്. നമ്മൾ എന്ത് വേണം? ആരംഭഘട്ടം മുതൽക്ക് തന്നെ. കാരണം നമ്മൾ പറഞ്ഞു, മരണസമയത്ത് ഭഗവാനെ കുറിച്ച് സ്മരിച്ചാൽ നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും അപ്പ ചെയ്താൽ പോരെ, എന്തിനാ ഇപ്പോഴേ നമ്മൾ ചെയ്യണമെന്ന്. പക്ഷെ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് അപ്പ അത് ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ് ആരംഭഘട്ടം മുതൽക്ക് തന്നെ നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ്. യം യം വാപിതരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഇവിടെ എന്തിനെ കുറിച്ചാണോ ഒരാള് മരണസമയത്ത് ഓർക്കുന്നത്, കുന്തിപുത്ര, അയാൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? എന്നെ പ്രാപിക്കും. നമുക്ക് ഭരത മഹാരാജാവിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? മാനിനെ കുറിച്ച് ചിന്തിച്ചു, മാനായിട്ട് ജന്മമെടുത്തു.
കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണയോടെ ശരീരം പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഇത് സവിശേഷ ശ്രദ്ധയാർഹിക്കുന്ന സംഗതിയാണ്. അപ്പോ നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ടാണ് മാറുന്നത്. വേറെ എന്തെങ്കിലും സ്മരണ കൊണ്ട് നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ നമ്മൾ ആ അവസ്ഥയിലെത്തില്ല. ഭഗവാനെ കുറിച്ച് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് എന്തെത്താൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട്, ഭഗവാന്റെ പരമപദം പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. മാതാജി, അപ്പോഴേ മഹാത്മാഗാന്ധി മരിക്കുന്ന സമയത്ത് ഹരേ രാമ എന്നല്ലേ പറഞ്ഞിരുന്നേ? അപ്പം പുള്ളി കൃഷ്ണസ്മരണയോടെ അല്ലേ മരിച്ചിരുന്നേ? അതെ, ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണല്ലോ. ഹരേ രാമ എന്നാണ് പറഞ്ഞത് വെടിയേണ്ട സമയത്ത്. അങ്ങനെയാണെങ്കിൽ അത് വരാനാണ് പറയുന്നത്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നത്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യ ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, അപ്പൊ അതുകൊണ്ട് എന്താ പറയണത്? അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അപ്പൊ ഭഗവാൻ അർജുനോട് പറയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തില് നീ എന്നെ എപ്പോഴും ഓർമ്മിക്കണം. പിന്നെ അതോടൊപ്പം നീ എന്ത് ചെയ്യണം? നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും വേണം. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നെ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും, സംശയമില്ല. അതുകൊണ്ട് അർജുന, നീ എന്ത് ചെയ്യണം? എപ്പോഴും നീ എന്നെ ഓർക്കണം. ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ നീ എന്നെ ഓർക്കണം. മാത്രമല്ല നീ എന്ത് ചെയ്യണം? നിനക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ നീ നിർവഹിക്കുകയും വേണം. കാരണം ആ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ച് നിന്റെ മനസ്സും ബുദ്ധികളൊക്കെ എന്നിൽ ഉറപ്പിച്ചിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നതിന് യാതൊരു സംശയവും ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്താം. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്ത് പറയുന്നില്ല? തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങള് മാറാനായിട്ട്, അതിൽ നിന്ന് പിന്തിരിയാൻ ആരോടും പറയുന്നില്ല. ഭഗവാൻ എന്താ പറയണത്? നമ്മള് നമ്മുടെ കർമ്മവും ചെയ്യണം, ഒപ്പം തന്നെ ഭഗവാന്റെ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തണം. അപ്പൊ നമ്മള് ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്വം, നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന കുറെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. നമുക്ക് കുടുംബം ഉണ്ടാവും, ഭാര്യ, മക്കള്, ഭർത്താവ്, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, നമ്മൾ ഓരോ സമൂഹത്തിനോട് കടപ്പാടുണ്ട് നമുക്ക്. അങ്ങനെ ഓരോന്നിനോടും, നമ്മുടെ സഹജീവികളോട്, എല്ലാത്തിനോടും നമുക്ക് കടപ്പാടുകൾ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കുകയും വേണം. അങ്ങനെ നമുക്ക് ഭഗവത് സ്മരണ പുലർത്തിക്കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവത് പാദം പോകാനായിട്ട് സാധിക്കും. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ആരാണോ എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത്, ആരാണോ, മാത്രമല്ല മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ, അല്ലയോ പാർത്ഥ, നിശ്ചയമായിട്ടും അയാൾ എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുന്നത്, മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണോ അവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ സ്മരിക്കാനായിട്ട്, പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് ശ്രീല പ്രഭുപാദർ ഇതിലൊരു ഉദാഹരണം പറയുന്നത് എന്താണ്? പുഴു. അതായത് ശലഭമായിട്ട് തീരാനായിട്ട് അത്രയും ആഗ്രഹമുള്ള ഒരു പുഴു എന്ത് ചെയ്യും? ആ ജന്മത്തിൽ തന്നെ അതിന് ശലഭമായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പൊ അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആഗ്രഹിക്കുക. നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്? അത് തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ തന്നെ നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ആഗ്രഹമാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമുക്കത് ചെയ്യാനുള്ള ഉത്സാഹം ഉണ്ടായിരിക്കണം, ആഗ്രഹം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ നമുക്കത് നടക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് വലുതാണ്, നമുക്ക് നാളേക്കാക്കാം അത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരിഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഹരേ കൃഷ്ണ. പ്രണാമം. ക്വസ്റ്റ്യൻ ആൻസർ ഇത് നാളെ നോക്കാം. അപ്പൊ നാളെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. പോരെ? ഹരേ കൃഷ്ണ. അപ്പൊ 8 ശ്ലോകം എടുത്തിട്ടുള്ളൂ. അപ്പൊ നാളെ നമുക്ക് ഈ അധ്യായം എടുക്കാം, മുഴുവനാക്കാനും പറ്റും. 28 ശ്ലോകം എത്തുന്നതിൽ.
എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് പറഞ്ഞതില്? ഇപ്പൊന്നുമില്ല, കുറച്ച് കഴിയുമ്പം വരും സംശയം.